Welcome to today's class. Today we will discuss about colligative properties. What are colligative properties? Properties which depend upon the number of solute particles and never depend upon the nature are said to be colligative properties. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ്. എന്താണ് കോളിഗേറ്റീവ് പ്രോപ്പർട്ടി? സൊല്യൂട്ട് പാർട്ടിക്കിൾസിന്റെ നമ്പറിനെ ഡിപ്പെൻഡ് ചെയ്യുകയും എന്നാൽ അവയുടെ നേച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന പ്രോപ്പർട്ടീസിനെ വിളിക്കുന്ന പേരാണ് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ്. ദീസ് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ആർ നമ്പർ വൺ, റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ. നമ്പർ ടു, എലിവേഷൻ ഇൻ ബോയിലിംഗ് പോയിന്റ്. നമ്പർ ത്രീ, ഡിപ്രഷൻ ഇൻ ഫ്രീസിംഗ് പോയിന്റ്. ആൻഡ് ഫോർത്ത് വൺ ഈസ് osmotic pressure. These are the colligative properties that we are discussing. Relative lowering of vapor pressure, elevation in boiling point, depression in freezing point, and osmotic pressure. First, we are going to discuss about the relative lowering of vapor pressure. For example, when a solvent is undergoing the process of vaporization, we are taking a liquid and we are subjecting it to the action of heat energy, the liquid may get converted to vapor, and this vapor will exert a pressure on the surface of the liquid, since it is not possible for the vapor to escape since it is closed. At equilibrium, the pressure exerted by the vapor on the surface of the liquid is called vapor pressure. ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷറാണ്. ഒരു സോൾവെന്റിനെ എടുത്തിട്ട് ചൂടാക്കുകയാണ്. ഈ സോൾവെന്റിനെ എടുക്കുന്ന വെസൽ എന്ന് പറയുന്നത് നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ചൂടാകുമ്പോൾ ഉണ്ടാകുന്ന വേപ്പറ് യാതൊരു കാരണവശാലും പുറത്തേക്ക് രക്ഷപ്പെടാനായിട്ട് സാധ്യമല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സോൾവെന്റ് എടുത്തിട്ട് നമ്മൾ ചൂടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സോൾവെന്റ് ലിക്വിഡ് സ്റ്റേറ്റിലുള്ളതായ സോൾവെന്റ് അതിന്റെ ബോയിലിംഗ് പോയിന്റിൽ വേപ്പറായി മാറും. Since no chance to escape cheyan chance illathondal endo yim, it will condense back to the liquid state. Ee vapor thirichu liquid aayi maarum. Ee process ingane continue cheyidukonde irikkum. At a particular point, oru particular point il ethum evideyano oru liquidum vapor aagunnilla, vapor aaya liquid thirichu liquid aagunnilla. Aa condition e vilikkunna peraanu equilibrium. Ee equilibrium pointil vapor liquid inde molil exert cheyyunna pressure ne vilikkunna peraanu vapor pressure. എന്നിട്ട് ഈ സോൾവെന്റിനകത്തേക്ക് നമ്മൾ അല്പം സൊല്യൂട്ട് ഇട്ട് കഴിഞ്ഞിട്ട് ചൂടാക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന വേപ്പർ എന്ന് പറയുന്നത് സോൾവെന്റ് മാത്രമുള്ളപ്പോൾ കിട്ടുന്ന വേപ്പറിനേക്കാൾ കുറവായിരിക്കും. ഇത് തമ്മിലുള്ള കമ്പാരിസന്റെ ബേസിസിലാണ് പറയുന്ന പേരാണ് റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ. ദിസ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ ഓഫ് എ സൊല്യൂഷൻ വെൻ കമ്പേർഡ് ടു പ്യുവർ സോൾവെന്റ് ഈസ് കോൾഡ് റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ. Then we are considering a binary solution consisting of two components A and B, where A is the volatile solvent and B is the non-volatile solute. Then as per Rolle's law we can say total vapor pressure P is equal to PA, that will be equal to P0A chi A. And for a binary solution, the sum of the mole fraction will be equal to unity. That is, chi A plus chi B will be equal to 1. From this, chi A can be written as chi A is equal to 1 minus chi B. Then, P0A is equal to P0A chi A. Here, for chi A, we are substituting the value of chi A from as 1 minus chi B. So, P0A into 1 minus chi B. Multiplying, we will get PA is equal to P0A minus P0A chi B. That is, P0A minus PA is equal to P0A chi B. Rearranging, we will get P0A minus PA by P0A is equal to chi B. Where P0A minus PA is called lowering of vapor pressure and P0A minus PA by P0A is called relative lowering of vapor pressure. നമ്മൾ ഒരു ബൈനറി സൊല്യൂഷനെ കൺസിഡർ ചെയ്യുകയാണ്. എ എന്ന് പറയുന്ന വോളറ്റൈൽ സോൾവെന്റ് ഉള്ളതും ബി എന്ന് പറയുന്ന നോൺ വോളറ്റൈൽ സോൾവെന്റ് ഉള്ളതായ കമ്പോണന്റ് ഉള്ളതായ ഒരു സൊല്യൂഷനെ കൺസിഡർ ചെയ്യുമ്പോൾ അതിന്റെ പ്രഷർ എന്ന് പറയുന്നത് റോൾസ് ലോ അനുസരിച്ച് P0A chi A ആയിരിക്കും.
രണ്ട് കമ്പോണന്റ് ഉള്ള സൊല്യൂഷൻ ആണെങ്കിൽ അവയുടെ മോൾ ഫ്രാക്ഷന്റെ സം എന്ന് പറയുന്നത് യൂണിറ്റിക്ക് തുല്യമാണ്. അതിൽ നിന്നും മോൾ ഫ്രാക്ഷൻ ഓഫ് കൈഎ, ദാറ്റ് ഈസ് ദ വോളറ്റൈൽ സോൾവെന്റ്, ഈസ് ഈക്വൽ ടു 1 മൈനസ് കൈ ബി എന്ന് പറയാനായിട്ട് സാധിക്കും. എന്നിട്ട് നമുക്കറിയാം പി എ ഈസ് ഈക്വൽ ടു പി സീറോ എ കൈ എ എന്നാണ്. ഇവിടെ കൈയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, എന്താണ്? 1 മൈനസ് കൈ ബി. അതിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ വി വിൽ ഗെറ്റ് പി എ ഈസ് ഈക്വൽ ടു പി സീറോ എ മൈനസ് പി സീറോ എ കൈ ബി എന്ന് പറയും. ദാറ്റ് ഈസ് പി സീറോ എ മൈനസ് പി എ ഈസ് ഈക്വൽ ടു പി സീറോ എ കൈ ബി എന്ന് പറയും. ഇതിൽ നിന്നും റിക്വേഷൻ റീഅറേഞ്ച് ചെയ്യുമ്പോൾ പി സീറോ എ മൈനസ് പി എ ഡിവൈഡഡ് ബൈ പി സീറോ എ ഈസ് ഈക്വൽ ടു കൈ ബി. പി സീറോ എ മൈനസ് പി എ വിളിക്കുന്ന പേര് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ എന്നാണ്. എന്നാൽ പി സീറോ എ മൈനസ് പി എ ബൈ പി സീറോ എ വിളിക്കുന്ന പേര് റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ എന്നാണ്. എന്താണ് റിലേറ്റീവ്? വിത്ത് റെസ്പെക്ട് ടു അനദർ. പ്യുവർ സോൾവെന്റ് മാത്രം ഉള്ളതിനേക്കാൾ കുറവായിരിക്കും സൊല്യൂഷന്റെ വേപ്പർ പ്രഷർ എന്ന് പറയുന്നത്. റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ പി സീറോ എ മൈനസ് പി എ ബൈ പി സീറോ എ ഈസ് ഈക്വൽ ടു ദ മോൾ ഫ്രാക്ഷൻ ഓഫ് ദി സൊല്യൂട്ട്. ദാറ്റ് ഈസ് വാട്ട് വി ഗോട്ട് ഇറ്റ് നൗ. But we know mole fraction of the solute B, chi B is equal to NB divided by NA plus NB. But for a very dilute solution, NA plus NB will be very equivalent, will be approximately equal to NA. So we can write it as P0A minus PA by P0A is equal to NB by NA. That we know N number of mole is equal to weight by molecular mass. So NB will be written as WB by MB. And NA can be written as WA by MB. That will be equivalent to WB into MA divided by MB into WA. And rearranging for MB, we will get P0A into WB into MA divided by P0A minus PA into WA. Then we have to see which of these terms are there. MB, molecular mass of the solute, P0A, vapor pressure of the pure solvent, WB, weight of the solute, MA, molecular mass of the solvent, P0A minus PA, lowering of vapor pressure, WA, weight of the solvent. Relative lowering of vapor pressure എന്ന് പറയുന്നത് സൊല്യൂട്ടിന്റെ മോൾ ഫ്രാക്ഷന് തുല്യമായിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. സൊല്യൂട്ടിന്റെ മോൾ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് എൻ ബി ആണല്ലോ. സൊല്യൂട്ട് എന്ന് പറയുന്നത് സൊല്യൂട്ടിന്റെ മോൾ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് മോൾസ് ഓഫ് ബി ഡിവൈഡഡ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് മോൾസ് ആണ്. എൻ ബി ഡിവൈഡഡ് ബൈ എൻ എ പ്ലസ് എൻ ബി. പക്ഷെ നമുക്കറിയാം ഒരു വളരെ ഡൈല്യൂട്ട് ആയിട്ടുള്ള ഒരു സൊല്യൂഷന്റെ കേസിൽ എൻ എ നമ്പർ ഓഫ് മോൾസ് ഓഫ് എ പ്ലസ് നമ്പർ ഓഫ് മോൾസ് ഓഫ് ബി എന്ന് പറയുന്നത് നമ്പർ ഓഫ് മോൾസ് ഓഫ് എക്ക് തുല്യമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ കൈ ബിക്ക് പകരം നമുക്ക് എന്തെഴുതാം? എൻ ബി ബൈ എൻ എ എന്ന് എഴുതാം. പി സീറോ എ മൈനസ് പി എ ഡിവൈഡഡ് ബൈ പി സീറോ എ എന്ന് പറയുന്നത് എൻ ബി ബൈ എൻ എ ആണ്. എൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്പർ ഓഫ് മോൾസ്. എങ്ങനെ കണ്ടുപിടിക്കാം? വെയിറ്റ് ബൈ മോളിക്കുലർ മാസ്. അപ്പൊ ഈ ബിയുടെ സ്ഥാനത്ത് എൻ ബി വെയിറ്റ്, വെയിറ്റ് ഓഫ് ദ സൊല്യൂട്ട് ഡിവൈഡഡ് ബൈ മോളിക്കുലർ മാസ് ഓഫ് ദ സൊല്യൂട്ട് ഓൾ ഡിവൈഡഡ് ബൈ വെയിറ്റ് ഓഫ് സോൾവെന്റ് ഡിവൈഡഡ് ബൈ മോളിക്കുലർ മാസ് ഓഫ് സോൾവെന്റ്. അപ്പം റീഅറേഞ്ച് ചെയ്ത് കിട്ടുമ്പോൾ വെയിറ്റ് ഓഫ് ദ സൊല്യൂട്ട് ഇൻറ്റു മോളിക്കുലർ മാസ് ഓഫ് ദ സോൾവെന്റ് ഡിവൈഡഡ് ബൈ മോളിക്കുലർ മാസ് ഓഫ് ദ സൊല്യൂട്ട് ഇൻറ്റു വെയിറ്റ് ഓഫ് ദ സോൾവെന്റ് എന്ന് പറയും. ഇതിൽ നിന്നും മോളിക്കുലർ മാസ് ഓഫ് സൊല്യൂട്ട് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? ബൈ യൂസിംഗ് ദി ഇക്വേഷൻ റീഅറേഞ്ചിങ് വി വിൽ ഗെറ്റ് പി സീറോ എ വേപ്പർ പ്രഷർ ഓഫ് ദ പ്യുവർ സോൾവെന്റ് ഇൻറ്റു വെയിറ്റ് ഓഫ് ദ സൊല്യൂട്ട് ഇൻറ്റു മോളിക്കുലർ മാസ് ഓഫ് ദ സോൾവെന്റ് ഡിവൈഡഡ് ബൈ lowering of vapor pressure into weight of the solvent. By using this equation, we can calculate the molecular mass of a solute. Then, colligative properties in the application of parayunnathu solute in the molecular mass namukku kandupidikkan sadhikkum ennulladaan. Appo endha relative lowering of vapor pressure nu paranjal vapor pressure undaaguna koravu oru solution inde vapor pressure undaaguna koravu pure solvent umayittu compare cheythu nokkumbol ആ കുറവിനെ പറയുന്ന പേരാണ് റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ എന്ന് പറയുന്നത്. റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷർ എന്ന് പറയുന്നത് എന്ന് പറയുന്നത് ഒരു കോളിഗേറ്റീവ് പ്രോപ്പർട്ടിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പി സീറോ എ മൈനസ് പി എ ഡിവൈഡഡ് ബൈ പി സീറോ എ എന്ന് പറയുന്നത് ഈസ് ഇക്വലന്റ് ടു ദ മോൾ ഫ്രാക്ഷൻ ഓഫ് ദ സൊല്യൂട്ട് ആയതുകൊണ്ടാണ്.
ഈ സൊല്യൂട്ടിന്റെ എമൗണ്ടിനനുസരിച്ചായിരിക്കും ഈ കുറവ് ഉണ്ടാകുന്നത്. സൊല്യൂട്ടിന്റെ നമ്പറിനനുസരിച്ചായിരിക്കും വേപ്പർ പ്രഷറിൽ കുറവുണ്ടാകുന്നത് പ്യുവർ സോൾവെന്റുമായിട്ട് കമ്പയർ ചെയ്ത് ചെയ്യുമ്പോൾ എന്നത് കൊണ്ടാണ് നമ്മൾ റിലേറ്റീവ് ലോവറിംഗ് ഓഫ് വേപ്പർ പ്രഷറിനെ ഒരു കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ആയിട്ട് പറയുന്നത്. ഹോപ്പ് യു അണ്ടർസ്റ്റാൻഡ് ടോപ്പിക്. ഹാവ് എ നൈസ് ഡേ.